ഹേ ഗായ്സ്, അപ്പോൾ നമുക്കിന്ന് മീഷോയിൽ നിന്ന് വന്നിട്ടുള്ള 3 കൊറിയർ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഭയങ്കര അഫോർഡബിൾ ആയിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും അതല്ലെങ്കിൽ ഈസി ടു ക്രാക്ക് എന്നൊക്കെ പറയുന്ന പോലെ പെട്ടെന്ന് സെലക്ട് ചെയ്ത് വാങ്ങാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ആണല്ലോ മീഷോ. അപ്പോൾ എൻ്റെ സിസ്റ്ററിന് വേണ്ടിയിട്ട് അവൾ വാങ്ങിച്ചിട്ടുള്ള ഒരു 3 കുർത്ത സെറ്റാണ്. ഫസ്റ്റ് വന്നിട്ട് ഒരു മെറൂണിൽ ഒരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വന്നിട്ടുള്ള ഒരു ക്രീം മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഒരു സിഗരറ്റ് ഫിറ്റ് പാൻ്റ് ഒക്കെ വന്ന ഒരു നോർമൽ കുർത്ത സെറ്റ് ആയിരുന്നു. ആൻഡ് സെക്കൻഡ് വൺ ആണ് ഇതും അടിപൊളിയായിരുന്നു, പക്ഷെ ഒരു കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ആൻഡ് ഫൈനൽ വൺ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട. എല്ലാം ഒരു 300 രൂപ എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു കോട്ടന്റെ അടിപൊളി കുർത്ത സെറ്റ് ആയിരുന്നു ഇത്. എനിക്കിതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാൻ ഞാൻ കോഡും കാര്യങ്ങളും കൊടുത്തേക്കാം.